ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതിയായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുകയാണ് കാസർഗോഡ് നിന്ന്. അരുൺ, ഈ ഒരു കുറ്റപത്രത്തിൽ പറയുന്നത് എന്തൊക്കെയാണ്? ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണല്ലോ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിൽ. രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികളാണ് ഉള്ളത്. ഇതിൽ ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ജില്ലാ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അത് നേരത്തെ തന്നെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ച ഘട്ടത്തിൽ തന്നെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ വകുപ്പ് ഇത് കൂട്ടിച്ചേർത്തിരുന്നു. അത് ജാമ്യമില്ലാ വകുപ്പാണ്. അതോടൊപ്പം തന്നെ തെളിവ് നശിപ്പിക്കൽ ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പ് ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ കോഴ ബി എസ് പി സ്ഥാനാർത്ഥി സുന്ദരയെ കോഴ കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും തട്ടിക്കൊണ്ടുപോയി എന്നതുമായിരുന്നു പരാതി. ആ ഘട്ടത്തിൽ സി പി ഐ എം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി രമേശൻ നൽകിയ പരാതിയിലാണ് ആദ്യം ലോക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീടാണ് കോടതിയുടെ അനുമതിയോടെ ഇതിൽ ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുകയും ഇതിൽ അന്വേഷണം നടത്തുകയും ചെയ്തത്. എന്നാൽ ഈ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നു എന്ന തരത്തിൽ വലിയ ആരോപണം ഉയർന്നിരുന്നു. ഈ കേസ് അട്ടിമറിക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമം നടക്കുന്നു എന്ന ആരോപണവുമായി കെ സുന്ദര ഉൾപ്പെടെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ജൂണിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ക്രൈംബ്രാഞ്ച് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിൽ ചുമത്തിയിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കേസ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികൾക്കെതിരെയാണ് ഇപ്പോൾ ജില്ലാ സെഷൻസ് കോടതിയിൽ അന്വേഷണ സംഘം കുറ്റപത്രം നൽകിയിട്ടുള്ളത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കാസർഗോഡ് നിന്ന് അരുൺ പൂപ്പറമ്പ.